മനോരമയെ വിശ്വാസത്തിലെടുക്കണ്ട. മനോരമ എന്ന് പറയുന്നത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ട രേഖയായിരിക്കും. മനോരമയും മാതൃഭൂമിയും ഉൾപ്പെടെയുള്ള മാധ്യമങ്ങളാണ് കേരളത്തിലെ പ്രതിപക്ഷം. ഞാൻ പറഞ്ഞു തീർക്കട്ടെ. ഞാൻ ഒരു ഭാഗമായിട്ടുള്ളൂ. അപ്പൊ അത് പറഞ്ഞു തീർന്നാൽ ശരിയാവും. അത് പറഞ്ഞു തീർന്നാൽ ശരിയാവുന്നു. അതായത് മലയാള മനോരമ കേരളത്തിലെ യഥാർത്ഥ പ്രതിപക്ഷം. നിങ്ങൾ ഇന്നലെ മനോരമ പറയുന്നത് അല്ലെങ്കിൽ മിനിഞ്ഞാന്ന് മാതൃഭൂമി പറയുന്നത് അതിങ്ങനെ വായിച്ച് അതിന്റെ ഫോട്ടോ എടുത്ത് ഇവിടെ അവതരിപ്പിക്കുകയാണ്. അത്രയേ നിങ്ങൾ ചെയ്യുന്നുള്ളൂ. യഥാർത്ഥത്തിൽ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കെതിരായിട്ടുള്ള ഏറ്റവും ശക്തമത്തായ കടന്നാക്രമണം നടത്തുന്നത് ഈ പറയുന്ന മനോരമയും മാതൃഭൂമിയും ഉൾപ്പെടെയുള്ള മാധ്യമങ്ങളുടെ ഒരു വിഭാഗം തന്നെയാണ്. അവരാണ് യഥാർത്ഥത്തിൽ ഈ ഗവൺമെന്റിനെതിരായിട്ടുള്ള അപവാദ പ്രചരണങ്ങളും കള്ളപ്രചാരവേലയും കള്ള വാർത്തകളും പ്രസിദ്ധീകരിച്ചുകൊണ്ട് ഈ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഈ പ്രചരണത്തിന് വേണ്ടി മുൻകൈ എടുത്തിട്ടുള്ളത്. നിങ്ങൾ മനോരമയ്ക്ക് വേണ്ടിയും മാതൃഭൂമിക്ക് വേണ്ടിയും ഈ പറയുന്ന തരത്തിലുള്ള മാധ്യമ വിഭാഗങ്ങൾക്ക് വേണ്ടി ന്യായീകരണം നടത്തുന്നത് വളരെ ശരിയാണ്. കാരണം നിങ്ങൾക്ക് വേണ്ടിയിട്ട് നിലകൊള്ളുന്നവരാണ് അവർ. വലതുപക്ഷ നിലപാടുകൾ സ്വീകരിക്കുന്നവരാണ്. ആ വലതുപക്ഷ നിലപാട് നിങ്ങളെക്കാളും ആത്മാർത്ഥതയോടുകൂടി അവരാണ് പ്രതിപക്ഷമായി പ്രവർത്തിക്കുന്നത് എന്നാണ് ഞാൻ പറഞ്ഞത്. അവർ ആ രീതിയിലുള്ള പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവർ പറയുന്നത് പിന്നീട് നിങ്ങൾ 2-3 ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ പറയുന്നത്. അതാ ഞാൻ പറഞ്ഞത്. പിന്നെ വരുന്ന വാർത്തകൾ മുഴുവൻ നിഷേധിക്കാൻ പുറപ്പെട്ടാൽ ആ നിഷേധിക്കേണ്ട പണി മാത്രമേ ഉണ്ടാവുള്ളൂ. പിന്നെ പണ്ടത്തെ പോലെയുള്ള വിശ്വാസത ഈ പത്രങ്ങൾക്കെല്ലാം ഉണ്ട് എന്നുള്ള തെറ്റിദ്ധാരണയുള്ള ആളല്ല ഞാൻ. കാരണം നിങ്ങളുടെ ഒരു ഭാഗത്ത് നിന്നുകൊണ്ട് വലതുപക്ഷ ആശയങ്ങൾക്ക് രൂപം കൊടുക്കാൻ വേണ്ടിയും വലതുപക്ഷ ആശയങ്ങൾക്ക് ആവശ്യമായ രീതിയിലുള്ള അടിത്തറ ഒരുക്കുന്നതിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന ഈ മാധ്യമങ്ങളെ സംരക്ഷിക്കേണ്ട ബാധ്യത നിങ്ങൾക്കുണ്ട് എന്നുള്ളത് ശരിയാണ്. അതുകൊണ്ട് ഞാൻ അതിലേക്കൊന്നും കടക്കാൻ ഉദ്ദേശിക്കുന്നില്ല.